ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബേർഡ്സിനെ പറ്റി നമ്മൾ എന്തൊക്കെ പറഞ്ഞു. ബേർഡ്സിൻ്റെ കൊക്ക എങ്ങനെയാണ്, അല്ലെങ്കിൽ ബേർഡ്സിൻ്റെ കാലുകൾ നഖങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ബേർഡ്സിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോണത് ബേർഡുകൾ എങ്ങനെയാണ്, എവിടെയാണ് ജീവിക്കണത്. നമ്മളൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? നമ്മൾ വീട്ടിലാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഹൗസിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ബേർഡുകൾക്ക് ഒരു ഹൗസ് ഉണ്ട്, അതിനെയാണ് പറയുക നെസ്റ്റ് എന്ന്. നെസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്. പക്ഷികളുടെ കൂട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പക്ഷികൾ എവിടെ കൂട് വയ്ക്കും? മരത്തിൽ കൂട് വയ്ക്കും. ചിലരോ ജനാലയുടെയൊക്കെ അരികത്ത് കൂട് വയ്ക്കണ കണ്ടിട്ടുണ്ട്. ചില പക്ഷികൾ നദീതീരത്ത് കൂട് വയ്ക്കും. അപ്പോൾ എവിടെയൊക്കെയാണ് അവർ കൂട് വയ്ക്കണേ? എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർ കൂടുണ്ടാക്കണത്? പിന്നെ അവർ എങ്ങനെയാണ് കുട്ടികളെ തീറ്റിപ്പോറ്റണത്? എങ്ങനെയാണ് അവരുടെ തൂവലുകൾ ഉള്ളത് എന്നുള്ളതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ബേർഡ്സ് പലതരത്തിലുള്ള ബേർഡ്സ് ഉണ്ട് അല്ലേ? കിങ്ഫിഷർ ഉണ്ട്, ഫ്ലാമിംഗോ, പീജിയൻ ഒക്കെ അറിയാം നമുക്ക്, ഡക്ക്, അങ്ങനെ ഔള്, ഫാൽക്കൺ, ഇങ്ങനെ കുറേ തരത്തിലുള്ള ബേർഡുകളെ പറ്റി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബേർഡ്സിൻ്റെ നെസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ വീടാണ് അല്ലേ? അപ്പോൾ നെസ്റ്റ് ഈസ് ഹോം ഓഫ് ദ ബേർഡ് എന്ന് പറയാം നമുക്ക്. പിന്നെ ബേർഡ്സ് മോസ്റ്റ്ലി ബിൽഡ് ദെയർ ഓൺ നെസ്റ്റ് ടു ലേ എഗ്സ്. എന്തിനു വേണ്ടിയിട്ടാണ് അവരുണ്ടാക്കണത്? അവരെ ജീവിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണം. അതിനാണ് അവർ കൂടുണ്ടാക്കണത്. ഓരോ പ്രാവശ്യം മുട്ടയിടുമ്പോഴും അവർ പുതിയ പുതിയ കൂടുകൾ നിർമ്മിക്കും. അപ്പോൾ ഈ കൂടുകൾ അവർക്ക് ഈ മുട്ടകൾ ഉണ്ടാവില്ലേ, അതിന് ഒരു ഊഷ്മാവിൽ അത് അടയിരിക്കാൻ വേണ്ടി സഹായിക്കുന്നതും ഈ വീടുകളാണ്, അവരുടെ നെസ്റ്റ് കൂടുകളാണ് അതിന് സഹായിക്കുന്നത്. പിന്നെ എന്താണ്, മറ്റുള്ള ശത്രുക്കളിൽ നിന്ന് ഈ പക്ഷികളെ രക്ഷിക്കുന്നതും ഏതാണ്? ഈ കൂടിലാണ്. അവർ വസിക്കുമ്പോഴാണ് അവർക്ക് മറ്റുള്ള ജീവികളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ പറയേണ്ടത്? നെസ്റ്റ് ഈസ് ഹോം ഓഫ് ദ ബേർഡ്. പിന്നെ ബേർഡ്സ് മോസ്റ്റ്ലി ബിൽഡ് ദെയർ ഓൺ നെസ്റ്റ് ടു ലേ എഗ്സ്. എവറി ടൈം ദേ ലേ എഗ്സ് ദേ ബിൽഡ് എ ന്യൂ നെസ്റ്റ്. നെസ്റ്റ് കീപ്സ് ദ എഗ് വാം. നെസ്റ്റ് ഓൾസോ പ്രൊട്ടക്ട്സ് ഫ്രം എനിമീസ് ആൻഡ് ബാഡ് വെതർ. കാറ്റിൽ മഴയിൽ നിന്നും അതിനൊക്കെ രക്ഷിക്കുന്നതും ഈ കൂടുകളാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കൂടുകൾ പക്ഷികൾ നിർമ്മിക്കണമെന്ന് നോക്കാം നമുക്ക്. അപ്പം എന്താണ്, ഈ ചുള്ളിക്കമ്പുകൾ കൊണ്ട് പല പക്ഷികളും കൂടുണ്ടാക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരക്കൊമ്പിലിരുന്ന് കൂടുണ്ടാക്കുമ്പോൾ പക്ഷികൾ അത് കൊത്തിക്കൊണ്ടുപോകണത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലേ? പിന്നെന്താണ്, പുല്ല്, പിന്നെ ഇലകൾ, പിന്നെന്താണ്, നൂല്, പിന്നെ ഈ എന്താണ്, ചെളി. ചില പക്ഷികൾ ചെളി ഉപയോഗിച്ചിട്ടാണ് അവരുടെ കൂട് നിർമ്മിക്കുന്നത്. പിന്നെന്താണ്, തൂവലുകളുണ്ടാവും, പലതരത്തിലുള്ള തൂവലുണ്ടാവും. അതൊക്കെ കൊത്തിയെടുത്തിട്ട് അവർ കൂടുമ്പോൾ വെക്കാറുണ്ട്. പിന്നെന്താണ്, ചെറിയ ചെറിയ കഷ്ണം പേപ്പറുകൾ, പിന്നെ തുണികൾ, പിന്നെന്താണ്, പഞ്ഞി. ഇതൊക്കെയാണ് പക്ഷികൾ അവരുടെ കൂട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു നോക്കാം. ട്വിഗ്സ് എന്ന് പറഞ്ഞാൽ ചുള്ളിക്കമ്പുകൾ. ഗ്രാസ് പറഞ്ഞാൽ പുല്ല്. ലീവ്സ്, ത്രെഡ്, വൂൾ, മഡ്, ഫെദർ, ബിറ്റ്സ് ഓഫ് പേപ്പർ, ക്ലോത്ത്, കോട്ടൺ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് പക്ഷികൾ അവരുടെ കൂട് നിർമ്മിക്കുന്നത്. ഇനി എവിടെയൊക്കെയാണ് ഈ കൂടുകൾ നിർമ്മിക്കുന്നത് നോക്കാം. എവിടെയൊക്കെയാണ്? പല പക്ഷികളും പലതരത്തിലുള്ള ഭാഗത്താണ് കൂട് വയ്ക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ചില പക്ഷികൾ മരത്തിൻ്റെ മുകളിൽ
കൂടുവയ്ക്കും, ചിലത് ചില്ലകളിൽ കൂടുവയ്ക്കും. പിന്നെ എന്താണ്, ചിലതോ മരത്തിൻ്റെ തടിയുടെ ഉള്ളിൽ കൂടുവയ്ക്കുന്നവരുണ്ട്. പിന്നെ എന്താണ്, ഗുഹയുടെ കോർണേഴ്സിൽ. പിന്നെ എന്താണ്, പഴയ ബിൽഡിങ്ങുകളിൽ കൂടുവയ്ക്കുന്ന പക്ഷികളുണ്ട്. പിന്നെ എന്താണ്, ചിലപ്പോൾ ഈ നമ്മുടെ ചുമരുകളൊക്കെ വിള്ളി പോയിട്ടുണ്ടാവും, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടുവയ്ക്കുന്നവരുണ്ട്. പിന്നെ ചില പക്ഷികളെ നമുക്ക് തന്നെ കാണാം, നമ്മുടെ വീടുകളിലൊക്കെ ഫാൻ ഉണ്ട് വെച്ചെങ്കിൽ മുകളിൽ ഫാനിൻ്റെ അവിടെയൊക്കെ കൂടുവയ്ക്കുന്ന ചില പക്ഷികളുണ്ട്. പിന്നെ എന്തെങ്കിലും നമ്മൾ ചുമരുമെന്ന് തൂക്കിയിട്ടുണ്ട് വെച്ചെങ്കിൽ അതുമ്മ കൂടുവയ്ക്കുന്ന കിളികളുമുണ്ട്. കുഞ്ഞു കിളികളൊക്കെ വന്ന് അതുമ്മ കൂടുവയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞു നോക്കാം എന്തൊക്കെയാണ്. ബേർഡ്സ് മേക്ക് ദെയർ നെസ്റ്റ് ഓൺ ഡിഫറെൻറ്റ് പ്ലേസസ്. ട്രീ ടോപ്സ്, ബ്രാഞ്ചസ്, ട്രീ ട്രങ്ക്, കേവ് കോർണേഴ്സ്, ഓൾഡ് ബിൽഡിങ്സ്, ബ്രോക്കൺ വാൾസ്, സീലിംഗ് ഫാൻ, വാൾ ഹാങ്ങിങ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ബേർഡ്സ് കൂട് വയ്ക്കുന്നത്. ഇനി ഓരോ തരം കൂടിനെയും പറ്റി നമുക്ക് പഠിക്കാം. ആദ്യം തന്നെ വീവർ ബേർഡ് എന്ന് പറയും. വീവർ ബേർഡ് എങ്ങനെയാണ് അവർ, അത് ഒരു തരം തുന്നലാണ്. നോക്കൂ, ഇങ്ങനെയാണ് ചെയ്യണത്. അതായത് ഡ്രൈ ആയിട്ടുള്ള ഗ്രാസ്, പിന്നെന്താണ് ലീവ്സ്, പിന്നെ ഈ ചകിരി പോലത്തെ നാരുകൾ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇത് തുന്നണത്, വീവ് ചെയ്യാണ് ചെയ്യണത്. ഇവരുടെ ഈ ഒരു കൂടിന് ഒരു കർവ് ഉണ്ടാവും. എന്തിനാണ്, ഇവിടെ മുട്ടയിടുമ്പോൾ മുട്ട താഴേക്ക് വരാണ്ടിരിക്കാനായിട്ട് താഴെ ഭാഗം ഒരു കർവ് ഷേപ്പിലാണ് ഉണ്ടാവുന്നത്. സ്ലൈറ്റ്ലി കർവ്ഡ് ആയിട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെന്താണ്, ഇങ്ങനെ ഒരു കുഞ്ഞി ടണലാണ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിലാണ് അവർ പോവുക. കൂട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു കുഞ്ഞി ടണൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് അത് പറയണത്? വീവ്സ് ഡ്രൈ ഗ്രാസ്, ലീവ്സ് ആൻഡ് ട്വിഗ് വിത്ത് ഇറ്റ്സ് ബീക്ക്. സ്ട്രോങ് ആൻഡ് ഹാങ്സ് ഡൗൺ ഫ്രം ദ ബ്രാഞ്ച് ഓഫ് ദ ട്രീ. കണ്ടോ, ഇങ്ങനെ തൂങ്ങിക്കിടക്കണ ഒരു ഭാഗമുണ്ടാവും ഇതിന്. സ്ട്രോങ് ആൻഡ് ഹാങ്സ് ഡൗൺ ഫ്രം ദ ബ്രാഞ്ച് ഓഫ് ദ ട്രീ. ഭയങ്കര ശക്തിയുള്ളതാവും. അതായത് മരക്കൊമ്പിൽ നിന്ന് അത് അടർന്ന് വീഴാൻ പാടില്ല. അത്രയും തരത്തിലുള്ള ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതാണ്. പിന്നെ തൂങ്ങിക്കിടക്കുന്നതുമാണ്. പിന്നെന്താണ്, സ്ലൈറ്റ് ബെൻഡ് ടു പ്രിവെൻറ്റ് സ്ലിപ്പിംഗ് ഓഫ് എഗ്സ്. എന്താണ്, എഗ്ഗ് വീഴാണ്ടിരിക്കാൻ വേണ്ടി അവർക്ക് ഒരു സ്ലൈറ്റ് കർവ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അതാണത്. എൻറ്റേഴ്സ് ത്രൂ ടണൽ ലൈക്ക് ഓപ്പണിംഗ് അറ്റ് ലോവർ എൻഡ്. അപ്പോൾ അതൊക്കെയാണ് വീവർ ബേർഡിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ആ കൂടിനെ പറ്റി, ആ നെസ്റ്റിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി നെക്സ്റ്റ് സ്റ്റൈലാണ് ടെയിലർ ബേർഡ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ടെയിലർ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, തുണികൾ സ്റ്റിച്ച് ചെയ്യണവരെയാണ് നമ്മൾ ടെയിലർ എന്ന് പറയാം. അപ്പോൾ ബേർഡിലും ഈ 2 ലീഫും കൂടി തുന്നി ചേർത്തേക്കുക. നോക്കൂ, തുന്നി ചേർത്ത മാതിരി. ആ തുന്നി ചേർക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? വൂള് കൊണ്ട്, അല്ലെങ്കിൽ വേറെ ഹെയർ പോലത്തെ ഏതെങ്കിലും ഒരു സാധനം കൊണ്ടാവും, ഫൈബറോ ഹെയറോ പോലത്തെ സാധനം കൊണ്ടാവും അവർ തുന്നി ചേർത്തുണ്ടാവുക. ഈ 2 ഇലകളെയും തുന്നിച്ചേർത്ത മാതിരിയാണ് കാണുക. അതിനുകൊണ്ടാണ് അവരെ ടെയിലർ ബേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്? സ്റ്റിച്ചസ് 2 leaves together with its beak using thread, wool, etc. Makes it cozy, placing cotton, wool, fiber, hair, etc. inside. കോസി എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കയിലൊക്കെ കിടക്കുമ്പോൾ ഒരു കുഷൻ പോലെ ഉണ്ടാവും അല്ലേ? കുഷൻ പോലെ, അതായത് ഇരിക്കാൻ ഒരു അതിൽ ഇരുന്നുണ്ടെച്ചെങ്കിൽ അവർക്ക് ഭയങ്കര ചൂടല്ല, ആവശ്യത്തിനുള്ള ചൂട് കിട്ടും. പിന്നെ അവർക്ക് എന്താ പറയുക, നമ്മൾ മാർദ്ദവമുള്ളതെന്ന് പറയില്ലേ, അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്ത് അതിൽ ഇടുന്നുണ്ട്? പഞ്ഞി, പിന്നെ എന്താണ്, വൂള്, പിന്നെ എന്താണ്, ഫൈബർ, ഹെയർ, ഇതൊക്കെ അതിലിട്ടുണ്ടാവും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി നല്ല മാർദ്ദവമുള്ളതാക്കിയിട്ടുണ്ടാവും. അതാണ് ടെയിലർ ബേർഡ്സ് എന്ന് പറയുന്നത്.
ഇനി നെക്സ്റ്റ് ആണ് നമ്മൾ പറയുക വൾച്ചർ ആൻഡ് ഹോക്ക്. നമുക്കറിയാം വൾച്ചർ എന്ന് പറഞ്ഞാൽ കഴുകനാണ്. ട്രീയുടെ ഏറ്റവും തുഞ്ചത്താണ് അവർ കൂടുവയ്ക്കുക. അതും സാധാരണ ഇലകളൊന്നും ഇല്ലാത്തതിലാണ് സാധാരണ നമ്മൾ ഈ വൾച്ചറിൻ്റെ കാണാറ്. അപ്പോൾ ഹൈ ഓൺ ദ ടോപ്പ് ഓഫ് ദ ട്രീ ആണ്. പിന്നെന്താണ്, കുറച്ച് സ്റ്റിക്ക്, വടികളും ചുള്ളിക്കമ്പുകളും ഒക്കെ കൊണ്ടാണ് അവർ കൂടുവയ്ക്കുന്നത്. പക്ഷേ അത് ഭയങ്കര ഭംഗിയുള്ളതൊന്നും ആവില്ല. ടൈഡിയുടെ ഓപ്പോസിറ്റാണ് അൺടൈഡി എന്ന് പറയുന്നത്. ടൈഡി എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളത്, കാണാൻ ഭംഗിയുള്ളത് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അൺടൈഡി എന്ന് പറഞ്ഞാൽ അത്ര രസമില്ലാത്തത്, അതായത് നമുക്ക് കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഈ വൾച്ചറും ഹോക്കും ഒക്കെ ഉണ്ടാക്കുന്നത്. പിന്നെന്താണ്, ലുക്സ് ലൈക്ക് എ ഷാലോ കപ്പ്. ഷാലോ എന്ന് പറഞ്ഞാൽ ഡീപ്പിൻ്റെ ഓപ്പോസിറ്റാണ് ഷാലോ. ഡീപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഴമുള്ളത് എന്നുള്ളതാണ് അർത്ഥം. ഷാലോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴമില്ലാത്ത ഒരു കപ്പ് പോലെയാണ് അവരുടെ നെസ്റ്റ് ഉണ്ടാവുക, കൂടുണ്ടാവുക. അപ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടത്? വൾച്ചർ ആൻഡ് ഹോക്കിന് ഹൈ ഓൺ ദ ടോപ്പ് ഓഫ് ദ ട്രീ, കളക്ട് ഫ്യൂ sticks and dry twigs to make untidy nest. Look like a simple shallow cup. ഇനി നെക്സ്റ്റ് പറയുന്നതാണ് കിങ്ഫിഷർ. കിങ്ഫിഷർ എങ്ങനെയാണ് ഉണ്ടാക്കുക? ഒരു റിവർ പറഞ്ഞാൽ അരുവികളുടെ അരികിൽ, അതിൻ്റെ തീരത്ത് ആണ് ഉണ്ടാക്കുന്നത്. ഒരു ഹോൾ ഉണ്ടാക്കുന്നതാണ്, എന്നിട്ടാണ് അത് ഇരിക്കുന്നത്. അത് കിങ്ഫിഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പൊന്മാൻ എന്ന് പറയും, പൊന്മാൻ. പിന്നെ പാട്രിഡ്ജ് എന്ന് പറയുന്ന തിത്തിരി പക്ഷി എന്ന് പറയുന്നു. ആ പാട്രിഡ്ജും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഹോൾ വിത്ത് ബീക്സ് ഓൺ ദ ഗ്രൗണ്ട് ആൻഡ് ഫിൽസ് ദ ഗ്രാസ് ആൻഡ് ലീവ്സ്. ഫ്ലാമിംഗോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ബൈ സ്ക്രേപ്പിംഗ് പൈൽസ് ഓഫ് ദ മഡ് ആൻഡ് ലേസ് എഗ്സ്. അതായത് ആ മഡിൽ, ചളിയിൽ ഒരു കുഴി ഉണ്ടാക്കുക, എന്നിട്ട് അതിലാണ് നമ്മൾ പറയേണ്ടത്. കിങ്ഫിഷർ എങ്ങനെയാണ്? ബറോസ് ഹോൾ ഓൺ ദ ബാങ്ക് ഓഫ് ദ റിവേഴ്സ് ആൻഡ് ദിസ് ഹോൾ ഈസ് ഇറ്റ്സ് നെസ്റ്റ്. Partridge also makes hole with beak on ground and fills with grass and leaves. Flamingo builds its nest by scraping piles of mud and lays eggs on hollow space on the top of the cone-shaped mud pile. ഇനി നെക്സ്റ്റ് ആണ് വുഡ് പെക്കർ. നമുക്കറിയാം മരംകൊത്തിയാണ് ഏറ്റവും ഹാർഡായിട്ട് നെസ്റ്റ് ഉണ്ടാക്കുന്നത്. കാരണം മരം കൊത്തി ഉണ്ടാക്കുന്നുണ്ട്, മരത്തിൻ്റെ തടിയിലാണ് ഉണ്ടാക്കുന്നത്. വർക്ക്സ് വെരി ഹാർഡ് ടു മേക്ക് നെസ്റ്റ്, മേക്ക് ഹോൾസ് ഇൻ ദ ട്രീ ട്രങ്ക് യൂസിങ് ഷാർപ്പ് ബീക്ക്. അവരുടെ കൊക്കു കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് എന്തുണ്ടാക്കും? അതിനെ ഭയങ്കര മാർദ്ദവം ഉള്ളതാക്കാൻ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാക്കും? വുഡൻ ചിപ്സ്, ഈ മരങ്ങളുടെ തന്നെ കുഞ്ഞു പീസുകൾ ഇട്ടിട്ട് അത് മാർദ്ദവം ഉള്ളതാക്കും. ടേക്ക് എ ഫ്യൂ വീക്സ് ടു മേക്ക് ദ നെസ്റ്റ്. കുറച്ച് ആഴ്ചകൾ തന്നെ എടുക്കും അവർ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വുഡ് പെക്കറിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് ആണ് സ്പാരോ ആൻഡ് പീജിയൻ. സ്പാരോ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പീജിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പ്രാവാണെന്ന് അല്ലേ. പ്രാവിൻ്റെ തന്നെ ഒരു ഇനമാണ് സ്പാരോ എന്ന് പറയുന്നത്. ബിൽഡ് ഈവൺ ഓൺ വിൻഡോ ലെഡ്ജസ് വെന്റിലേറ്റേഴ്സ് എക്സെട്ര യൂസിങ് ഡ്രൈ ഗ്രാസ് ട്വിഗ്സ് ലീവ്സ്. പഴയ ബിൽഡിങ്ങുകളിൽ അല്ലെങ്കിൽ നമ്മളുടെ ജനലകളിൽ, വെന്റിലേറ്ററുകളിൽ ഇവിടെയൊക്കെയാണ് ഇവർ കൂടുകൂട്ടുന്നത്. ഇനി നെക്സ്റ്റ് പറയണതാണ് പെൻഗ്വിൻ. പെൻഗ്വിൻ എവിടെ ജീവിക്കുക? മഞ്ഞ് ഉള്ള സ്ഥലത്താണ് പെൻഗ്വിൻ ജീവിക്കുക അല്ലേ. അപ്പോൾ അവർക്ക് എന്തൊന്നും കിട്ടില്ല, ഇലകളോ അല്ലെങ്കിൽ ചുള്ളിക്കമ്പുകളോ ഒന്നും കിട്ടില്ല. അപ്പോൾ അവരെന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? അവർക്ക് കിട്ടുന്നത് സ്റ്റോൺസും പെബിൾസും. സ്റ്റോൺസ് കൊണ്ടും പെബിൾസ് കൊണ്ടുമാണ് അവർ
സ്റ്റോൺസ് പറഞ്ഞ കല്ല് ഒരു തരം കല്ല് കൊണ്ടാണ് അവർ കൂടുണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ്, നോ ലീവ്സ് ഓർ ട്വിഗ്സ് ആർ അവൈലബിൾ ഇൻ കോൾഡ് റീജിയൻസ്. യൂസ് സ്റ്റോൺസ്, പെബിൾസ് എക്സെട്ര ടു മേക്ക് എ നെസ്റ്റ് ഓൺ ദ സ്നോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ. ഇനി ക്രോ അല്ലെങ്കിൽ കുക്കു. ശരിക്കും പറഞ്ഞാൽ ഈ കാക്ക കൂട്ടിലാണ് കുക്കു എന്ന് പറഞ്ഞ ഈ കുയിൽ സാധാരണ അവർ തന്നെ കൂടുണ്ടാക്കില്ല. കാക്കയുടെ കൂട്ടിലാണ് അവർ മുട്ടയിട്ട് പോവുക. പിന്നെ കാക്കകളാണ് ഇതിൽ അടയിരിക്കുന്നതും കുട്ടികളെ വളർത്തുന്നതും. കാക്ക കുഞ്ഞു പോലെ തന്നെ ഇരിക്കണതുകൊണ്ട് അവർക്ക് അതിനെ തിരിച്ചറിയില്ല. അപ്പം അവർ തന്നെയാണ് അതിന് അടയിരുന്ന് കുട്ടികളെ ഉണ്ടാക്കുന്നതും പിന്നെ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പറക്കാറായി കഴിഞ്ഞാൽ അവരെ വിടുന്നതും ഇവർ തന്നെയാണ്. അപ്പോൾ കുക്കു ഈസ് എ ലേസി ബേർഡ്, does not build its own nest, lays eggs in crow's nest. Mother crow hatches പറഞ്ഞാൽ അടയിരുന്ന് കുട്ടികളെ വിരിയിക്കുന്നതിനെയാണ്, മുട്ട വിരിയിക്കുന്നതിനെയാണ് ഹാച്ച് ചെയ്യുക എന്ന് പറയുന്നത്. hatches the eggs and even feed baby cuckoo along with baby crows as they look alike when young. ഇനി നമുക്ക് പറയാനുള്ളത് പാരൻ്റൽ കെയറിനെ കുറിച്ചാണ്. അതും ഫെദറിനെ പറ്റിയിട്ടും ഉള്ള ക്ലാസ്സുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.